ആടിന് അത് വാക്സിൻ കൊടുക്കുന്നതോടുകൂടി ഈ കന്നിപ്പാൽ വഴി കുട്ടികൾക്കും കൂടി പ്രതിരോധ ശേഷി കിട്ടുക ചെയ്യാം. അപ്പോൾ കുട്ടികൾക്കൊരു 3 മാസം വരെ സേഫാണ്. അവർക്ക് പിന്നെ ഈ ടെറ്റനസ് ബാധകളൊന്നും വരില്ല അത് ചെയ്തു കഴിഞ്ഞു. ഇതിനെപ്പറ്റി ഒരു അവയർനെസ് ഇല്ലാത്ത കാരണം പലരും എടുക്കാൻ മടിക്കുന്നത് കൊണ്ടാണ് പലപ്പോഴും ഇങ്ങനെയുള്ള രോഗബാധ ഉണ്ടാവാൻ കാരണം. ഇനി എന്തെങ്കിലും കാരണവശാൽ നിങ്ങൾ 3-ാം മാസത്തിലെ വാക്സിൻ എടുക്കാൻ പറ്റിയില്ലെങ്കിൽ ആ 4-ാം മാസത്തിലുള്ള വാക്സിൻ നിർബന്ധമായി ഈ TT നിർബന്ധമായിട്ടും എടുക്കണം എന്നുള്ളതാണ്. നമ്മൾ ആടിന് TT അടിക്കാൻ പോകട്ടോ. 2 ആടാണ് ഇപ്പം നമ്മളെ ഫാമിലുള്ളത്. ഒന്ന് നമ്മളെ ഡോറയും പിന്നെ അതുപോലെ ഒരു ബീറ്റൽ ക്രോസ് ആടും. അപ്പോൾ ഈ ബീറ്റൽ ക്രോസ് ആടിന് 4 മാസമായി, ഇത് 3.5-4 മാസം ആവാനായി. അപ്പോൾ നമ്മൾ TT അടിക്കുന്നത് വെച്ചാൽ 4 മാസത്തിൻ്റെ ഉള്ളിലായിട്ടാണ്, 3.5 മാസം കഴിഞ്ഞ് 4 മാസത്തിൻ്റെ ഇടയിലാണ് TT അടിക്കുന്നത്. അപ്പോൾ നമുക്കുണ്ടായ പ്രശ്നം എന്താ വെച്ചാൽ കഴിഞ്ഞ പ്രാവശ്യം ഈ ആട് പ്രസവിച്ചിട്ട് കുഞ്ഞിനെ കിട്ടിയില്ല. അതായത് ഒരു വീക്ക് കഴിഞ്ഞപ്പോൾ അതിന് ടെറ്റനസ് ബാധിച്ചു. ഒരു വീക്കോളം എടുത്തിട്ട് അത് ചത്തുപോവുകയുണ്ടായി. അത് ഭയങ്കര ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഈ ആട് പ്രസവിച്ച ടൈമിൽ നല്ല ആരോഗ്യമുള്ള നല്ലൊരു കുട്ടിയായിരുന്നു കേട്ടോ. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ അതിന് അസുഖം വന്ന് അങ്ങനെ ഒരാഴ്ച എടുത്തിട്ടാണ് അത് ചത്തത് തന്നെ. കാരണം ഓരോ ഭാഗങ്ങൾ ബലം വെച്ച് അങ്ങനെ ഈ ടെറ്റനസ് എന്ന് പറഞ്ഞിട്ടുള്ള അസുഖം ബാധിക്കുന്നത്. അപ്പോൾ ഇപ്രാവശ്യം നമ്മൾ അതേ TT അടിച്ചിട്ട് അങ്ങനെ പ്രശ്നങ്ങളൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുകയാണ്. ഇപ്പോൾ ഡോക്ടർ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആടുകളൊക്കെ നമുക്കൊന്ന് പുറത്തേക്ക് അയച്ചിടണം. ഈ ആട് നമ്മൾ പാലിന് വേണ്ടിയിട്ട് കൊടുത്തായിരുന്നു കേട്ടോ. നല്ലൊരു ആടാണ്, ഒരു ബീറ്റൽ ക്രോസിലൊരു ആടാണ്. നല്ല വയറൊക്കെ ഉണ്ട്, 2 കുട്ടികളുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഈ ആടിന് അതുപോലെ തന്നെ 3.5 മാസം പോലെ ആയിരുന്നു ചെന. ഞാൻ ജില്ലാ മൃഗസംരക്ഷണ ഓഫീസർ ഡോക്ടർ PU അബ്ദുൽ അസീസാണ്. മലപ്പുറം ജില്ലയുടെ മൃഗസംരക്ഷണ ഓഫീസറാണ്, ജില്ലാ ഓഫീസറാണ്. നമ്മുടെ ഒരു സുഹൃത്താണ് ജാബിർ. അദ്ദേഹം പണ്ട് മുതലേ ഉള്ള ഒരു ആട് കർഷകനാണ്. അതായത് ആട് വളത്തിൽ വളരെ താല്പര്യമുള്ള ഒരു വ്യക്തിയാണ് അദ്ദേഹം. അപ്പോൾ വർഷങ്ങളായിട്ട് അദ്ദേഹത്തിന് എനിക്കറിയാം. അപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞിരുന്നു നമ്മളെ ആട് ഫാമും ഒന്ന് വിസിറ്റ് ചെയ്യണം. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ അദ്ദേഹത്തിൻ്റെ ഫാമിൽ നിന്ന് വിസിറ്റ് ചെയ്യാനുള്ള അവസരം കിട്ടി. ഇന്ന് വരാനുള്ള അദ്ദേഹം ക്ഷണിച്ചത് കാരണം ഇവിടെ ഒന്ന് വന്നു. അപ്പോൾ അദ്ദേഹത്തിന് ആടുകൾ, ഇവിടെ ഗർഭിണിയായ ആടുകളുണ്ട്. അപ്പോൾ ഈ ഗർഭിണി ആടുകൾക്ക് നമ്മുടെ ഫീൽഡിലുള്ളൊരു വിഷയം എന്താ വെച്ചാൽ പല കർഷകർക്കും അറിയില്ല. ടെറ്റനസ് എന്ന് പറയുന്ന അഥവാ വില്ലുവാദം എന്ന് പറയുന്ന വളരെ പ്രധാനപ്പെട്ട ആടുകൾക്ക് വളരെയധികം കർഷകർക്ക് സാമ്പത്തിക നഷ്ടം ഉണ്ടാക്കുന്ന രോഗമാണ് ഈ ടെറ്റനസ് അഥവാ വില്ലുവാദം. അപ്പോൾ അത് സാധാരണ കേസിൽ നമുക്കറിയാം അതിൻ്റെ ലക്ഷണങ്ങൾ. പ്രസവിച്ച ഉടനെ കുഞ്ഞുങ്ങൾ മരണപ്പെട്ടു പോവുക, പ്രസവം ആവുന്ന സമയത്ത് ആടുകൾക്ക് ബലം പിടിച്ച് അസുഖം വരിക, കുഞ്ഞുങ്ങൾക്ക് വരിക. അത് വളരെയധികം ഇപ്പം 3-4 കുട്ടികൾ പ്രസവത്തിലുണ്ടെങ്കിൽ ആ കുട്ടികൾ ഒന്നാകെ നഷ്ടപ്പെടുന്നൊരവസ്ഥ. അപ്പോൾ അതിന് ഒരു പരിഹാരം എന്നോണമാണ് നിലവിൽ നമ്മൾ ഈ പ്രതിരോധ വാക്സിൻ പോലെ നമ്മൾ ടെറ്റനസ് ടോക്സോയിഡ് എടുക്കുന്നത്. TT, നമ്മൾ നാടൻ ഭാഷ പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം TT എടുക്കുക. നമ്മുടെ കാലിലൊരു മുറിവ് പറ്റിക്കഴിഞ്ഞാൽ നമ്മൾ TT എടുക്കൽ സ്വാഭാവികമാണ്. അതേപോലെ തന്നെ വല്ല എന്തെങ്കിലും ജന്തുക്കൾ അറിയാത്ത കടിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആ വാക്സിൻ്റെ കൂടെ ടെറ്റനസ് ടോക്സോയിഡ് കൊടുക്കും. അതേപോലെ ആടുകൾക്ക് അസുഖമൊന്നും ഇല്ലെങ്കിൽ പോലും നിർബന്ധമായും ഗർഭമായ 3-ാം മാസത്തിലും അതുപോലെ തന്നെ 4-ാമത്തെ മാസത്തിലും ഓരോ ഡോസ് ഈ TT എടുക്കണം നിർബന്ധമാണ്. ഒരു 0.5 ml വാക്സിൻ ആണ് തണുപ്പിച്ച് നമ്മളത് വളരെ ശീതീകരിച്ചാണ് കൊണ്ടുവരിക. അത് നമ്മൾ 0.5 ml നമ്മൾ അതിൻ്റെ മസിലിന് കൊടുക്കുക ചെയ്യുക. അപ്പോൾ 3-ാം മാസത്തിൽ കൊടുത്താൽ ഒരു ഡോസ് ഗർഭം 4 മാസം ആകുമ്പോൾ ഒന്നും കൂടി കൊടുത്താൽ വളരെ സേഫായി. ഇനി എന്തെങ്കിലും കാരണവശാൽ നിങ്ങൾ 3-ാം മാസത്തിലെ വാക്സിൻ എടുക്കാൻ പറ്റിയില്ലെങ്കിൽ ആ 4-ാം മാസത്തിലുള്ള വാക്സിൻ ഈ TT നിർബന്ധമായിട്ടും എടുക്കണം എന്നുള്ളതാണ്. അപ്പോൾ അത് ഒരു പരിധിവരെയല്ല പൂർണ്ണമായും നമ്മുടെ പ്രസവ സമയത്ത് കുഞ്ഞുങ്ങളെയൊക്കെ രക്ഷിക്കാൻ സാധിക്കും. കാരണം ഈ ആടിന് അത് വാക്സിൻ കൊടുക്കുന്നതോടുകൂടി ഈ കന്നിപ്പാൽ വഴി കുട്ടികൾക്കും കൂടി പ്രതിരോധ ശേഷി കിട്ടുക ചെയ്യാം. അപ്പോൾ കുട്ടികൾക്കൊരു 3 മാസം വരെ സേഫാണ്. അവർക്ക് പിന്നെ ഈ ടെറ്റനസ് ബാധകളൊന്നും വരില്ല അത് ചെയ്തു കഴിഞ്ഞാൽ. അപ്പോൾ 3 മാസം വരെ കുട്ടികളെ സംരക്ഷിക്കാൻ നമ്മൾ ഗർഭാവസ്ഥയിൽ തന്നെ ഈ തള്ളക്ക് 3-ാം മാസം 4-ാം മാസം നിർബന്ധമായിട്ടും ഇത് ചെയ്തിരിക്കണം. അപ്പോൾ പല കർഷകർക്കുള്ളൊരു അജ്ഞത കാരണം, ഇതിനെപ്പറ്റി ഒരു അവയർനെസ് ഇല്ലാത്ത കാരണം പലരും എടുക്കാൻ മടിക്കുന്നത് കൊണ്ടാണ് പലപ്പോഴും ഇങ്ങനെയുള്ള രോഗബാധ ഉണ്ടാവാൻ കാരണം. ഈ മെസ്സേജ് എല്ലാ കർഷകർക്കും ജാബിർ നിങ്ങളത് മെസ്സേജ് എത്തിക്കണം. കാരണം എന്ന് വെച്ചാൽ അവരിത് അറിഞ്ഞിരിക്കണം. അതേപോലെ തന്നെ കുഞ്ഞുങ്ങളാണെങ്കിൽ പ്രസവിച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ചില ആടുകൾക്കാണെങ്കിൽ പ്രസവത്തിൽ ചുരുങ്ങിയത് 3-4 വരെ കുട്ടികൾ, 5 വരെ കുട്ടികൾ ഉണ്ടാകുന്ന കേസുകളുണ്ട്. അപ്പോൾ അവരൊക്കെ തന്നെ കൂട്ടത്തോടെ നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി ടെറ്റനസ് ടോക്സോയിഡ് 0.5 ml 3-ാം മാസം 4-ാം മാസം ചെയ്യുക. കുട്ടികൾ പ്രസവിച്ച് കഴിഞ്ഞാൽ 3 മാസം വരെ സേഫാണ്. 4-ാം മാസത്തിൽ കുഞ്ഞിനൊരു ഡോസ് കൊടുക്കുക.
ആ ഒരു ഡോസ് കഴിച്ച് കുറച്ച് ഒരു മാസം കഴിഞ്ഞാൽ ഒരു ഡോസ് ബൂസ്റ്ററും കൂടി നമ്മൾ കൊടുക്കുന്നത് വളരെ നന്നായിരിക്കും. അങ്ങനെ നമ്മൾ ഫുള്ളി ഈ ടെറ്റനസ് ബാധയെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടി, പ്രത്യേകിച്ചും പങ്ക്ചർ, അതായത് നമ്മൾ എയർ തട്ടാത്ത അല്ലെങ്കിൽ സൂര്യപ്രകാശമൊക്കെ തട്ടാത്ത പങ്ക്ചർ വൂണ്ടുകളിലൂടെയാണ് സാധാരണയായിട്ട് വരാറ്. അപ്പോൾ എന്തായാലും എല്ലാ കർഷക സുഹൃത്തുക്കൾക്കും ഞാനൊരു ഇൻഫർമേഷന് വേണ്ടി പറയാണ്, ഇനി ഭാവിയിൽ നിങ്ങളുടെ ഗർഭിണിയായ ആടുകളൊക്കെ നിർബന്ധമായും ഈ ഒരു TT കുത്തിവയ്പ്പ് എടുക്കാൻ മറക്കരുത് എന്ന് ഓർമ്മിപ്പിക്കുകയാണ് എല്ലാവരെയും. ഓക്കെ, താങ്ക് യു.